ഫ്രണ്ട്സ് എല്ലാവർക്കും എൻ്റെ അബിടെക് എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ഗ്രൈൻഡറാണ്, ഒരു ബട്ടർഫ്ലൈയുടെ ഗ്രൈൻഡറാണ്. അപ്പോൾ അത് ഒരു കംപ്ലൈൻ്റ് ആയിട്ട് എൻ്റെ റിപ്പയർ ചെയ്യാൻ കിട്ടിയിട്ടുള്ളതാണ്. നമുക്ക് എന്താണ് എൻ്റെ കംപ്ലൈൻ്റ് എന്ന് നോക്കാം. അപ്പോൾ നമ്മളെ കംപ്ലൈൻറ്റ്, അതായത് ഈ ഗ്രൈൻഡറിൻ്റെ ഫാൾട്ട് ഐഡൻറ്റിഫൈ കഴിഞ്ഞു. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇവിടെ ആയിട്ട് നമ്മുടെ ഒരു ബെയറിംഗ് വരും. ആ ബെയറിംഗ് എപ്പോഴും ഫ്രീ ആയിരിക്കും. എന്നാൽ മാത്രമേ ഈ ബെൽറ്റ്, ഇതാണ് നമ്മുടെ മോട്ടറാണ്, ഇതാണ് മോട്ടർ. ഈ മോട്ടറിൽ നിന്ന് നമ്മൾ ബെൽറ്റ് ഇട്ടിട്ട് ഇങ്ങനെ ഇതിവിടെ ഇങ്ങനെ ഫിക്സ് ആയിരിക്കും, ഇവിടെ ഫിക്സ് ആയിരിക്കും. അപ്പോൾ ഇതിലേക്കാവും ഒരു ബെയറിംഗ്. ഇതാണ് ബെയറിംഗ്, ഇതാണ് ഇതിൻ്റെ ബെയറിംഗ് ഇങ്ങനെ വരും. അത് ബെയറിംഗ് എപ്പോഴും ഫ്രീ ആണെന്നുണ്ടെങ്കിൽ മാത്രമേ ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യും. ഇതിലൊരു ഇതുകൂടെ വരുന്നുണ്ട്, ഒരു റണ്ണർ കൂടെ വരുന്നുണ്ട്. ഇതിങ്ങനെ റൊട്ടേറ്റ് ആവുള്ളൂ. അപ്പോൾ എപ്പോഴും ഇങ്ങനെ ഫ്രീ ആയി. അപ്പോൾ ഇതിലേക്കാണ് നമ്മൾ ഈ ബെൽറ്റ് പിടിച്ചിങ്ങനെ ഇടുന്നത്. ഇങ്ങനെ ഫ്രീ ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ, എപ്പോഴും ഫ്രീ ആയിരിക്കണം. ഇങ്ങനെ ഫ്രീ ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അത് കറക്റ്റ് റൺ ചെയ്യുള്ളൂ. ഇപ്പോൾ എൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ പഴയ ബെയറിങ്ങാണ്. ഇതിൻ്റെ പഴയ ബെയറിങ്ങാണ്. ഇത് ഇളക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടി. ഇതിനകത്ത് ഇങ്ങനെ ബോളുകൾ ഇങ്ങനെ ഇതുണ്ടാവുക, ഇതിന് നടുക്കായിട്ട് ഈ ബോളുകൾ ഉണ്ടാവും. ഈ ബോളുകളുടെ ഇങ്ങനെ ഫ്രീ ആയിട്ട് ഗ്രീസൊക്കെ എപ്പോഴും നമ്മൾ ഫ്രീ ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇതിങ്ങനെ ഫ്രീ ആയിട്ട് റൊട്ടേറ്റ് ചെയ്യും. അപ്പോൾ ഇത് മുഴുവൻ പോയിട്ട് പൊട്ടിപ്പോയതായിരുന്നു. ഇതിനകത്ത് വെള്ളം ഇറങ്ങിയിട്ട് മുഴുവൻ ദ്രവിച്ചു പോയതായിരുന്നു ഇതിൻ്റെ പ്രശ്നം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ നമ്പരോ കാര്യങ്ങളൊന്നും നോക്കാൻ പറ്റില്ല. ഇത് അളയ്ക്കുന്ന സമയത്ത് ഇത് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ബട്ടർഫ്ലൈയുടെ തന്നെ ഷോറൂമിൽ പോയിട്ടാണ് ഞാനിത് ഇതിൻ്റെ സെപ്പറേറ്റ് മേടിച്ചത്. ബട്ടർഫ്ലൈയുടെ അവിടെ പോയിട്ട് എനിക്കിത് കിട്ടിയത്. അപ്പോൾ ഇതിൻ്റെ സൂട്ടായ ബെയറിംഗ് ആണിത്, പുതിയ ബെയറിംഗ് ആണ്. ഇത് പഴയതാണ്, ഡാമേജ് ആയി പോയതുകൊണ്ട് പുതിയ ബെയറിംഗ് മേടിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ നമ്പർ എന്താണെന്ന് വെച്ചാൽ ഓരോ ബെയറിങ്ങിനും ഓരോ നമ്പർ ഉണ്ടായിരിക്കും. ഇതിൻ്റെ നമ്പർ എന്ന് പറയുമ്പോൾ 6004. അപ്പോൾ അതാണ് ഇതിൻ്റെ നമ്പർ. നമ്മൾ ഇളക്കുമ്പോഴത്തേക്കും നമുക്ക് നമ്പർ കാണാൻ പറ്റും. ഇത് നല്ല കൊറോഷൻ ആയത് കാരണം നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. ഞാനത് സൂട്ടാവുന്നത് മേടിച്ചു. 6004 ആണ് ഇതിൻ്റെ നമ്പർ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പുതിയ ബെയറിംഗ്. ഈ ബെയറിംഗ് നമ്മൾ ഇതിലേക്ക് ഇൻസേർട്ട് ചെയ്ത് ഓയിലൊക്കെ ഇട്ട് എല്ലാം ഫ്രീ ആയി കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ ഫാൾട്ട് നമ്മൾ റെക്ടിഫൈഡ് ആകും. ഇനി ഇതിൽ എന്തൊക്കെ കംപ്ലൈൻറ്റ് വരുമെന്ന് നമുക്ക് നോക്കാം. ഇതാണ് നമ്മുടെ മോട്ടറിൻ്റെ കപ്പാസിറ്റർ എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന സ്റ്റാർട്ടിങ്ങിലെ കറണ്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിങ്ങനെ ഓവർ ഹീറ്റിംഗ് അങ്ങനെയൊക്കെ വന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ പൊട്ടി ലീക്കായി അങ്ങനെയും കംപ്ലൈൻറ്റ് ഉണ്ടാവും. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ കപ്പാസിറ്ററിൻ്റെ റേറ്റിംഗ് എന്ന് പറയുന്നത് മൈക്രോ ഫാഡിലാണ്. അപ്പോൾ ഈ മൈക്രോ ഫാഡ് ഈ റേറ്റിംഗ് എത്രയാണെന്ന് നോക്കാം. നമുക്കിപ്പോൾ ഇത് 8 MF ആണ്, മൈക്രോ ഫാഡാണ്. അപ്പോൾ ഈ സൈസ്, ഈ നമ്പർ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കടയിൽ നിന്ന് പുതിയ കപ്പാസിറ്റർ മേടിക്കാൻ കിട്ടും. അപ്പോൾ ഇത് വാങ്ങിച്ച് ഇതിരിക്കുന്ന പോലെ തന്നെ പുതുതായിട്ട് നമുക്കിങ്ങനെ ഊരിയിട്ട് തിരിച്ച് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രശ്നം റെക്ടിഫൈഡ് ആവാം. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ബെയറിംഗ് പോയതാണ്. പിന്നെ ഈ ബെൽറ്റ് ഡാമേജ് വരാം. ഈ ബെൽറ്റ് എങ്ങാനും പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ അതിനും ഒരു സൈസോ കാര്യങ്ങളോ അതിൻ്റെ നമ്പരൊക്കെ ഉണ്ട്. ഇതുകൊണ്ട് കടയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ സൈസിലുള്ള ബെൽറ്റ് വേറെ മേടിക്കാൻ പറ്റും. അത് മേടിച്ച് നമുക്കിങ്ങനെ ഇൻസെർട്ട് ചെയ്യാമെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇത് മുഴുവൻ സെറ്റ് ഇളക്കേണ്ടി വരും. ഈ സെറ്റ് കൂടെ ഒന്ന് ഇളക്കി എന്നാൽ മാത്രമേ ഇതിനകത്തേക്ക് നമുക്ക് ബെൽറ്റ് ഇറക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് വേറെ ഒരു കംപ്ലൈൻറ്റ് ഇല്ല. നമ്മുടെ മോട്ടർ എല്ലാം ഗുഡ് കണ്ടീഷനാണ്. അപ്പോൾ ഈ ഒരു പ്രശ്നം കൊണ്ട് മാത്രം ഇത് കംപ്ലൈൻറ്റ് വന്നതാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഇൻസേർട്ട് ചെയ്യുന്നത് നോക്കാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ ഇതിലേക്ക് ഞാനിത് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫിക്സ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ സ്ക്രൂവിലേക്ക് ഒരല്പം ഗ്രീസ് അതിൻ്റെ എൻഡിലായിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുക. അതെന്തിനാന്ന് വെച്ചാൽ വേറെ ഒന്നിനും വേണ്ടിയിട്ടില്ല. നമ്മൾ എപ്പോഴും മെയിൻ്റെനൻസ് വരുമ്പോഴത്തേക്കും കൊറോഷനൊക്കെ കാരണം നമുക്ക് സ്ക്രൂ ഇളക്കാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ഈ ഗ്രീസ് നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി എത്ര കാലം കഴിഞ്ഞിട്ടായാലും നമ്മളത് ഇളക്കാനായിട്ട്, റിമൂവ് ചെയ്യാനായിട്ട് നമുക്ക് ഭയങ്കര എളുപ്പമായിരിക്കും. മെയിൻ്റെനൻസ് ചെയ്യാൻ നേരത്ത് നമുക്കത് വലിയ ഉപകാരമായിരിക്കും. അതുകൊണ്ട് അതിൻ്റെ എൻഡിൽ ഒരല്പം ഗ്രീസ് തട്ടുന്നത് എപ്പോഴും നന്നായിരിക്കും. അപ്പോൾ നമ്മളത് നല്ലപോലെ ടൈറ്റ് ചെയ്യുക. എല്ലാം ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി നമ്മുടെ ബെയറിംഗ് ആണ് ഫിക്സ് ചെയ്യുന്ന. നമ്മൾ ബെയറിംഗ് ഞാൻ ഇതിനുള്ളിലൂടെ മൊത്തം ബെയറിംഗ് ആണ് ഇതിനകത്തേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. കറക്റ്റ് ആ സ്ലോട്ടിൽ ഫിക്സ് ആവുന്ന നമുക്ക് കാണാൻ പറ്റും.
നമ്മുടെ ബെയറിംഗ് ഫ്രീ ആയിട്ട് റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട്. ആവശ്യത്തിന് നമുക്ക് ഗ്രീസ് ഇട്ട് കൊടുക്കാം. കൊറോഷൻ ഒന്നും ഒരു ഇങ്ങനെ ഓയിലോ അല്ലെങ്കിൽ ഗ്രീസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരിക്കലും കൊറോഷൻ ആവില്ല. എപ്പോഴും നമ്മുടെ ബെയറിംഗ് ഫ്രീ ആയിരിക്കും. നമ്മൾ അധികം യൂസ് ചെയ്യാത്തൊരു സാധനമാണ് ഈ ഗ്രൈൻഡർ. അധികം എപ്പോഴും നമ്മളിങ്ങനെ യൂസ് ചെയ്യാറില്ല, ആവശ്യം വരുമ്പോൾ മാത്രമായിട്ട് അങ്ങനെ യൂസ് ചെയ്യാറുള്ളൂ. അപ്പം അങ്ങനെ വെച്ചേക്കുന്ന ആ ഒരു ഗ്യാപ്പ് കൊണ്ടാണ് ഇതിങ്ങനെ സ്റ്റക്കായി നിൽക്കുന്നത്. ഈ സ്റ്റക്കായ കാരണത്തിൽ നമ്മുടെ മോട്ടർ റൊട്ടേറ്റ് ചെയ്യും. അങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് ഈ മോട്ടറിൽ നിന്ന് നമ്മൾ ബെൽറ്റ് ഇട്ട് ഇതിലേക്ക് ഇത് കറക്കുന്ന സമയത്ത് ഇത് കറങ്ങില്ല, ഇതിങ്ങനെ ഫിക്സായി നിൽക്കും, ഇങ്ങനെ ടൈറ്റായി നിൽക്കും. അതാണ് എൻ്റെ കാരണം. അപ്പോൾ ഇങ്ങനെ ഓയിലോ ഗ്രീസോ ഇട്ട് ഇങ്ങനെ ഫ്രീ ആക്കി, ഒത്തിരി ഗ്രീസൊക്കെ ഇട്ട് ഫ്രീ ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെപ്പോഴും നല്ല ഫ്രീ ആയിട്ട് മൂവ് ആയിക്കോളും. നമുക്കിനി ഇതിലേക്ക് നമ്മുടെ ബെൽറ്റ് ഇടുന്ന ഭാഗം എടുത്ത് വെക്കാം. അത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഫ്രീ ആയിട്ട് റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട്, നല്ല ഫ്രീ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കാണ് ഞാൻ നമ്മുടെ ബെൽറ്റിൻ്റെ ഭാഗം വരുന്നത്. ആ ബെൽറ്റ് പിടിച്ച് കണക്ട് ചെയ്യാം. ബെൽറ്റ് പിടിച്ചിട്ടു. ബെൽറ്റിൽ ഇങ്ങനെ ഒരു ഭാഗമാണ്, അതായിരിക്കും കൂടുതലും മോട്ടറിൻ്റെ അവിടേക്ക് റണ്ണാവുന്നത്. അത് പിടിച്ച് നമ്മൾ മോട്ടറിൻ്റെ ഷാഫ്റ്റിലായിട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ മോട്ടറാണ്, മോട്ടറിൻ്റെ ഷാഫ്റ്റിലേക്ക് നമ്മുടെ ബെൽറ്റ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഭാഗങ്ങൾ നമുക്ക് പിടിച്ച് ഇതിലേക്ക് കണക്ട് ചെയ്യാം. കറക്റ്റ് അതോ മോട്ടർ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ നമുക്കിത് റൊട്ടേറ്റ് ചെയ്യുന്നതാണ്. ഇനി നമുക്ക് സപ്ലൈ കൊടുത്ത് സിസ്റ്റം സ്റ്റാർട്ട് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. ബെയറിംഗ് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഡാമേജ് ആയിരുന്നൊരു വലിയ കംപ്ലൈൻറ്റ് ചെയ്യാൻ കിട്ടിയതാണ്. അപ്പോൾ നമ്മൾ മോട്ടറിൽ നിന്ന് നമ്മുടെ ഷാഫ്റ്റൊക്കെ നല്ല ഫ്രീ ആയിട്ട് തന്നെ ഇപ്പോൾ റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട്. നല്ല ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് റൊട്ടേറ്റ് ചെയ്യുന്നതായിട്ട് കാണാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതിൻ്റെ ടോപ്പ് കവറൊക്കെ അടയ്ക്കാം. ഞാൻ സ്ക്രൂ അടയ്ക്കുന്നത് കാണിക്കാമെന്ന് വെച്ചാൽ വീഡിയോ ഒത്തിരി ഡിലേ ആകുന്നുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഇതിൻ്റെ ടോപ്പ് കവറൊക്കെ അടയ്ക്കുന്ന രീതിയൊക്കെ നമുക്ക് കാണാം. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ടോപ്പ് കവർ നമ്മൾ അടയ്ക്കുകയാണ്. ഇതാണ് നമ്മുടെ പ്ലഗ് വരുന്നത്, സ്റ്റുഡിയോയിൽ വരുന്ന വയർ. അതുപോലെ സോക്കറ്റിന് കറക്റ്റ് ഫിക്സ് ചെയ്യുക. ഇനി ഇതിൻ്റെ വയർ വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സ്വിച്ചാണ്, കൺട്രോളാണ്. ഇതാണ് ഇതിൻ്റെ ഓൺ പ്രസ്സാണ്, ഓൺ ഓഫ് സ്വിച്ചാണ്. അത് നമ്മൾ ഈ വശത്താണ് വരുന്നത്. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ കാണിക്കാൻ പറ്റാണ്. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ഒരു മാർക്കിങ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ ആയിട്ടൊരു മാർക്കിങ് ഇത് ഇട്ട എന്തിനാന്ന് വെച്ചാൽ നമുക്കിത് ഫിക്സ് ചെയ്യുമ്പോൾ മാത്രമേ ഈ ഒരു മാർക്കിങ്ങിൻ്റെ വാല്യൂ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. കാരണം ഫിക്സിങ്ങിന് പലതും നമ്മൾ അഴിച്ചിട്ട് തിരിച്ച് ഫിക്സ് ചെയ്യുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ ഈ മാർക്കിങ് ഉണ്ടായാൽ നമുക്ക് കറക്റ്റായിട്ട് അത് ഫിക്സ് ചെയ്യാൻ പറ്റും. ആദ്യം നമുക്ക് ഇത് വെച്ചിട്ട് സ്വിച്ച് കണക്ട് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ സ്വിച്ചൊക്കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇങ്ങനെ വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് അവിടെ മാർക്കിങ് കറക്റ്റാണോ നോക്കാം. മാർക്കിങ് കറക്റ്റാണ്. അപ്പോൾ ഈ മാർക്കിങ്ങിൻ്റെ ഉപകാരമില്ലാത്ത മനസ്സിലുണ്ടാവുന്ന വിചാരിക്കുന്നു. നമുക്ക് തിരിച്ചേക്കാം. ഇവിടെ ആയിട്ടാണ് ഇതിൻ്റെ 3 സ്ക്രൂസ് വരുന്നത്. 3 സ്ക്രൂസ് ഇൻസേർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്ക് കുറച്ച് ഗ്രീസ് അടിക്കണം. എപ്പോഴും ഗ്രീസ് ഇടുന്നത് നമുക്ക് തിരിച്ച് റിമൂവ് ചെയ്യാൻ നല്ല എളുപ്പമായിരിക്കും. അപ്പം സ്ക്രൂസിൽ നമ്മൾ എൻഡിലായിട്ട് കുറച്ച് ഗ്രീസ് ഇട്ടു. അതുപോലെ നമുക്ക് ഓരോ സ്ക്രൂവും ചെയ്യണം. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് നമുക്ക് എപ്പോഴും റിമൂവ് ചെയ്യുന്ന സമയത്ത് നമുക്കത് തിരിച്ച് റിമൂവ് ചെയ്യുന്ന സമയത്ത് ഭയങ്കര ഉപകാരമായിട്ട്. ഇങ്ങനെ ഒരു 4 സ്ക്രൂസ്, ഇനി ഒരു 3 സ്ക്രൂസ്, ടോട്ടൽ ഒരു 5 സ്ക്രൂസ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ 5 സ്ക്രൂസ് മിക്സ് ചെയ്യുന്നു. ഓക്കെ, നമ്മൾ 5 സ്ക്രൂസ് മിക്സ് ചെയ്ത് നല്ലപോലെ ടൈറ്റ് ചെയ്യാം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ എല്ലാ സ്ക്രൂ ഒക്കെ ടൈറ്റ് ചെയ്ത് നമ്മൾ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇതിൽ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത് ഇതിൻ്റെ ഒരു ലോക്കാണ്. ഇവിടെ ആയിട്ടാണ് നമ്മുടെ ആ ഒരു പാത്രം ഇവിടെ ആയിട്ടാണ് വരുന്നത്. ഇത് ലോക്കാണ്. അപ്പോൾ ഈ ലോക്ക് എപ്പോഴും ടൈറ്റ് ആക്കി വെക്കുക. മാക്സിമം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത് മാത്രമാണ്. ഈ ലോക്ക് എപ്പോഴും ടൈറ്റ് ആക്കുക. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ അരകളിൽ ഇവിടെ അരയുന്ന സമയത്ത് ഇതുവഴിയൊക്കെ ഈ വെള്ളം ലീക്ക് ചെയ്ത് ഇങ്ങനെ പോയിട്ട് അങ്ങനെയാണ് ഇതിന് മെയിൻ കംപ്ലൈൻറ്റ് വന്നിട്ടുള്ളത്. അങ്ങനെ ലീക്ക് ചെയ്ത് താഴെ പോയിട്ടാണ് ആ ബെയറിംഗ് മുഴുവൻ പ്രവേശനം വന്നിട്ട് അത് മുഴുവൻ ഇല്ല പൊട്ടിപ്പോയത്. അപ്പോൾ അതിൻ്റെ ബോൾ മുഴുവൻ പൊട്ടിപ്പോയത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് റിമൂവ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ക്ലീനൊക്കെ ചെയ്തിട്ട് നമ്മൾ അയക്കുന്നതിന് മുമ്പായിട്ട് ഇങ്ങനെ നല്ല പ്രസ്സാക്കി വെക്കാം. എപ്പോഴും പ്രസ്സാണ് നോക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു കാരണം വെച്ചാൽ ഇതിനുള്ളിലൂടെ വെള്ളം ഉള്ളിലേക്ക് പോകാൻ പാടില്ല. അപ്പോൾ ആ ബെയറിംഗ് കംപ്ലൈൻറ്റ് ആവുന്നതിന് കാരണമാണ്. അപ്പോൾ അത് നമ്മൾ ഫിക്സ് ചെയ്ത് നമ്മൾ സ്ക്രൂ ഇളക്കുന്ന സമയത്ത് ഇളക്കുന്നതൊന്നും കാണിച്ചിട്ടില്ല. ഇത് ഒത്തിരി ലാഗാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിങ്ങനെ മാർക്ക് ചെയ്യുക, എല്ലാ സ്ക്രൂവും അഴിക്കുക. എല്ലാ സ്ക്രൂ അഴിച്ചിട്ട് ഇങ്ങനെ മാറ്റുന്ന സമയത്ത് നമുക്ക് ഇത് ഊരി എടുത്ത് കഴിയുമ്പോൾ പിന്നെ ഈ സ്വിച്ചും കൂടെ ഊരി മാറ്റി കഴിഞ്ഞാൽ നമുക്ക് റിമൂവ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാവുന്നതുള്ളൂ. ഇതിലേക്ക് ഒരു റബ്ബർ ബുഷ് വരുന്നുണ്ട്. ഇങ്ങനെയാണ് ആ റബ്ബർ ബുഷ് കൂടെ നമുക്ക് ഇതിലേക്ക് ഫിക്സ് ചെയ്യാം. ഇനി അതിനൊരു ക്യാപ്പാണ്. ആ ഒരു ക്യാപ്പ് കൂടെ നമുക്ക് ഇതിലേക്ക് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ജസ്റ്റ് ഒന്നുകൂടെ സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. നമ്മുടെ ഗ്രൈൻഡർ ഗുഡ് കണ്ടീഷൻ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗ്രൈൻഡർ ഗുഡ് കണ്ടീഷനിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കനൊക്കെ പ്രസ് ചെയ്യുക. അടുത്ത വീഡിയോ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും